നമ്മുടെ നാട് ഭരിച്ചിരുന്ന പൊന്നു തമ്പുരാൻ. നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർവാണ കൊങ്കളം കോവരൻ കാശ്യപ വംശന വിരോചനപുത്രൻ ഇന്ദ്രസേന നാമധാരി ബലിചക്രവർത്തി. സമ്പന്ന അസുര രാജരാജൻ പരിവാഴും നാട്ടിൽ ആദിവ്യാധിയില്ല, കള്ളപ്പറയില്ല, ചെറുനാഴിയില്ല, കള്ളത്തരങ്ങൾ ആപത്തും തെല്ലില്ല, മാനവരെല്ലാരും ഒന്നായി വസിച്ചിടും. ഇന്നുകോളം മഴയുണ്ട്, പൊന്നുപോലെ വെയിലുണ്ട്, ലാവ് പെയ്യുന്ന ലാവുണ്ട്, പാട്ടുണ്ട്, ധാന്യധനങ്ങൾ തൻ സമ്പത്തുമേറെയുണ്ട്, ഋതുഭംഗിയേറുന്ന കാലങ്ങൾ കൂടെയുണ്ട്, മാവലി വാഴുന്ന സമ്പന്ന നാട്, ശാന്തി സമാധാന സന്തോഷനാട്. കീർത്തി പരന്നിത ലോകമാകെ വെളിവാഴും നാടിൻ സുവർണകാലം, ആശങ്കയാലേ വലഞ്ഞു ദേവർകുലം, ആശ്രയം തേടി ദേവമാതാവിങ്കൽ. വൈകുണ്ഠനാഥനെ തപസിനാൽ പ്രീതനാക്കി അതിഥിമാതാ സങ്കടം ഉറചെയ്തിടും നിതാ, കരുണയുണ്ടാകണം ബലി തന്നഹന്ത നീങ്ങ, വൈകുണ്ഠനാഥ തുണയ്ക്കേണം ദേവലോകത്തെ. ചൊല്ലവേ
ആയുധങ്ങളോ വാരണമോ അശ്വമോ രഥമോ കന്യകയോ ഉള്ളം നിറഞ്ഞു ഞാൻ ദാനമായി നൽകിടാം കേവലം മൂന്നടി മണ്ണെന്തിനായി ബാലക ആഗ്രഹമുള്ളതു മാത്രമേ വേണ്ടൂ മൂന്നടി മണ്ണു മാത്രം നൽകിയാലും മന്നവാ മന്നവാ തന്ത്രമറിഞ്ഞു കുലഗുരു ശുക്രാചാര്യൻ വിലക്കുന്നു വലിയേ കാലകർമ്മങ്ങളിൽ നിന്നും വികരിച്ചെന്നാൽ നഷ്ടമാകും രാജ്യവും സ്ഥാനവും ഓർക്കവേണം. നീതിമാനാകും ബലിയാണ് ഞാൻ, മറ്റെന്തിനേക്കാളും വാക്കിനാണ് മൂല്യം. വിശ്വരൂപം പൂണ്ടവാമനബാലൻ ആകാശം മുട്ടിളർന്നു വന്നിടിനാൻ ഒന്നാം പാദം അളന്നു ആകാശവും രണ്ടാം പാദം ഭൂലോകം പൂർണ്ണമായി മൂന്നാം പാദം എവിടെ അളക്കണം ചൊല്ലുക മന്നവ വേദം അടിക്കാതെ തക്ഷണം ശിരസ്സു നമിച്ചു ബലിത്തമ്പുരാ മൂന്നാം പാദം അളന്നെടുത്തിടുക മൂന്നാം പാദം ശിരസിൽ തൃപ്പാദം സ്പർശിച്ചു നിൽക്കവേ കരിതൻ ധർമ്മബോധം വിഷ്ണു പ്രസാദമായി അമരത്വമോക്ഷമേ ഈ